എല്ലാവർക്കും നമസ്കാരം. ഫ്രണ്ട്സോന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗണിതത്തിലെ പുതിയ പാഠഭാഗം നോക്കാം. സമയം ദൂരം എന്ന പാഠഭാഗത്തിനകത്ത് വരുന്ന ബോട്ടാൻഷിക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമ്മൾ കണ്ടു ഒരു പുതിയ ടൈപ്പ് ചോദ്യങ്ങളുണ്ട് അല്ലേ. ചില വിദ്യാർത്ഥികൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വന്നു. നമുക്ക് ബോട്ടാൻഷിക്സ് പഠിക്കാം. നോക്കാം. കൂടാതെ ഒരു ബോട്ട് സങ്കല്പിക്കുക. ബോട്ട് ഒരു നിശ്ചലാവസ്ഥയിലാണ്, സ്റ്റിൽ വാട്ടറിലാണ്. ഈ ജലത്തിനിപ്പോൾ വേഗതയൊന്നുമില്ല. ഈ ജലാശയത്തിൽ ഒരു തടാകത്തിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ബോട്ടാണ് പാർക്ക്. അപ്പോൾ ഈ ബോട്ടിൻ്റെ വേഗത എ ആണെന്ന് വരിക. എ km/h ആണ്. ഓക്കെ, എ km/h ആണ്. ചില ചോദ്യങ്ങളിൽ ബോട്ടിൻ്റെ സ്പീഡായിരിക്കും, ചില ചോദ്യങ്ങളിൽ അല്ലെ അത് ഓടിക്കുന്ന ആൾ അല്ലേ, ഓടിക്കുന്ന ആളുടെ സ്പീഡായിരിക്കും. എനിവേ നിശ്ചലാവസ്ഥയിൽ ആ ബോട്ടിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 1 km/h അല്ലേ. ഇതിനൊരു എഞ്ചിൻ ഉണ്ടെങ്കിൽ അല്ലേ, അത് ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു സ്പീഡ് അത് തനിയെ മുമ്പോട്ട് പോലോ ഒരു നിശ്ചലമായിട്ട് കിടക്കുന്ന തടാകത്തിൽ അത് 1 km ആണെന്ന് വിചാരിക്കുക. സപ്പോസ് അടുത്തത് ഈ തടാകത്തിൻ്റെ ഒഴുക്കുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒഴുകുന്ന നദി, ഒഴുകുന്ന ഒരു ജലാശയം. ഈ ജലാശയത്തിൻ്റെ ഒഴുക്കെന്ന് പറഞ്ഞാൽ B km/h ആണെന്ന് വിചാരിച്ചു. അതിൻ്റെ സ്പീഡ് B km/h ആണെന്ന് വിചാരിച്ചു. സാധാരണ നിശ്ചല തടാകത്തിൽ അദ്ദേഹം ഈ ബോട്ട് ഓടിക്കുമ്പോൾ ആ ബോട്ടിനുള്ള സ്പീഡ് 1 km/h ആണ്. പക്ഷേ ആ സംഗതിയല്ല. ഇവിടെ നദിയുടെ സ്പീഡ് എത്ര? നദി 0 ആണ്. നദി 0 km/h ആണ്. നദിക്ക് സ്പീഡില്ല അല്ലേ, ജലാശയത്തിന് സ്പീഡില്ല. തടാകത്തിൽ നിശ്ചലാവസ്ഥ കിടക്കുകയാണ്. അപ്പോഴാണ് 1 km/h. പക്ഷേ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് ഓടിച്ചാൽ എന്ത് സംഭവിക്കും? ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് ഓടിച്ചാൽ അതെ, ബോട്ട് സപ്പോസ് അനുകൂല ദിശയിലാണെന്ന് വിചാരിച്ചു. അതായത് നദി ഒഴുകുന്ന ദിശയിൽ തന്നെയാണ് ബോട്ട് ഓടിക്കുന്നത് വിചാരിച്ചു. ബോട്ടിൻ്റെ സ്പീഡ് എത്ര എന്ന് പറഞ്ഞാൽ 1 km/h അല്ലേ. ബോട്ടിൻ്റെ സ്പീഡ് പറഞ്ഞാൽ 1 km/h അല്ലേ. അപ്പോൾ അനുകൂല ദിശയിലാണ്, രണ്ടും ഒരേ ദിശയിൽ, ബോട്ട് പോകുന്നതും നദി ഒഴുകുന്നതും ഒരേ ദിശയിലാണെങ്കിൽ അത് ടോട്ടൽ സ്പീഡ് എന്ന് പറഞ്ഞാൽ A+B ആണ്. A+B km/h ആണ്. കാരണം അദ്ദേഹത്തിന് ഓൾറെഡി ബോട്ടിൻ്റെ സ്പീഡും കിട്ടും, പിന്നെ ഈ നദി ഒഴുകുന്ന സ്പീഡ് എന്ന് പറഞ്ഞല്ലോ B km/h, അത്രയും സ്പീഡോട് കിട്ടും. ഓക്കെ അല്ലേ. ഇതൊരു കൺസെപ്റ്റാണ്, ഇത് ഓർത്തിരിക്കുക. നദിയുടെ അല്ലേ സെയിം ഡയറക്ഷനിലാണ് ബോട്ടും പോകുന്നതെന്ന് വെച്ചാൽ അവിടെ അല്ലേ സ്പീഡ് കൂടും അല്ലേ. നമ്മുടെ അനുഭവത്തിലുള്ളതല്ലേ, നമ്മളൊരു നദിക്ക് ഒഴുകുന്ന ദിശയിലിട്ട് വള്ളം തുഴയുകയാണെങ്കിൽ അല്ലേ നമുക്ക് അനായാസമായിട്ട് തുഴഞ്ഞു പോകാൻ പറ്റും അല്ലേ. അതെന്തുകൊണ്ടാണ്? സ്പീഡ് കൂടും അല്ലേ, സ്പീഡ് കൂടും. പക്ഷേ അങ്ങനെയാണോ? തിരിച്ചാണെങ്കിൽ സപ്പോസ് ഈ ബോട്ട് തിരിച്ചാണ് ഒഴുകുന്നത് വിചാരിക്കുക. അതായത് ഇദ്ദേഹം തിരിച്ച് ഇങ്ങോട്ടാണ് തുഴയുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ നദി ഒഴുകുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. നദി ഒഴുകുന്ന സ്പീഡ് B km/h ആണ്. ഇദ്ദേഹത്തിൻ്റെ സ്പീഡ്, ഈ ബോട്ടിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 1 km/h ആണ്. ഓക്കെ, ഈ ഒരു കണ്ടീഷൻ എന്താ പറയുന്നത്? ഇവിടെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ തന്നെ A - B എന്ന് വരുന്നത്. നെറ്റ് സ്പീഡ് എന്ന് പറഞ്ഞാൽ A-B ആണ് കേട്ടോ. A-B km/h. അപ്പോൾ ഇംഗ്ലീഷിൽ ഇതിനെ അല്ലേ നദി ഒഴുകുന്ന ദിശയിൽ തന്നെ ബോട്ട് ഓടിച്ച് പോവുകയാണെങ്കിൽ ഇതിനെ ഡൗൺ സ്ട്രീം എന്ന് പറയും. ഡൗൺ സ്ട്രീം. മലയാളത്തിൽ ക്വസ്റ്റ്യൻസിനകത്ത് അനുകൂല ദിശ എന്ന് പറയുന്നത്. അനുകൂല ദിശയിലേക്ക് എന്നാണ്. അനുകൂല അല്ലെങ്കിൽ നദി ഒഴുകുന്ന ജലാശയം ഒഴുകുന്ന ദിശയിൽ തന്നെ എന്നാണ് ചോദ്യത്തിനകത്ത് വരിക. ഓക്കെ, ഇനി തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിലോ ഇതിനെ അപ്സ്ട്രീം എന്ന് പറയുന്നത്. അപ്സ്ട്രീം എന്ന് പറയും. അപ്സ്ട്രീം അല്ലെങ്കിൽ എന്താ എതിർ ദിശയിൽ. വെള്ളത്തിനാണെങ്കിൽ എതിർ ദിശയിൽ. ഇതാണ് ചോദ്യം, എതിർ ദിശയിൽ. ഓക്കെ, എതിർ ദിശയിൽ. ഓക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ബോട്ടിൻ്റെ സ്പീഡ് തന്നാൽ ബോട്ടിൻ്റെ സ്പീഡ് 1 km/h ആണ്. ബോട്ടിൻ്റെ സ്പീഡ് നിശ്ചലാവസ്ഥയിൽ ബോട്ടിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 1 km/h തന്നാൽ, അതുപോലെ തന്നെ നദിയുടെ സ്പീഡ്, നദി അല്ലെങ്കിൽ ജലാശയത്തിൻ്റെ സ്പീഡ് B km/h എന്ന് തന്നാൽ, ഓക്കെ, അനുകൂല ദിശയിൽ എന്തായിരിക്കും നെറ്റ് സ്പീഡ്? അനുകൂല ദിശയിൽ അതായിരിക്കും A+B ആയിരിക്കും അല്ലേ. അനുകൂല ദിശ എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ. ബോട്ടും ഒരേ ദിശയിൽ, നദി ഒരേ ദിശയിൽ. അപ്പോൾ A+B ആണ് കേട്ടോ. അനുകൂല ദിശ അപ്പോൾ എത്ര വരും? A+B വരും. A+B. പ്രതികൂല ദിശയിലോ? പ്രതികൂല അല്ലെങ്കിൽ എതിർ ദിശ എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ബോട്ട് ഒരു വശത്തേക്ക്, നദി ഒരു വശത്തേക്ക് അല്ലേ, ഓപ്പോസിറ്റ് ദിശയിലാണ്. അപ്പോൾ പ്രതികൂല അല്ലെങ്കിൽ എതിർ ദിശയിലൊക്കെ എന്ത് വരും? A-B വരും കേട്ടോ. A-B വരും. അപ്പോൾ ഈ കഴിഞ്ഞ പ്രിലിംസിന് 2021 LDC പ്രിലിംസിന് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അതായത് ഒരു വ്യക്തി ബോട്ട് ഓടിച്ച് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ബോട്ട് ഓടിക്കുമ്പോൾ അനുകൂല ദിശയിൽ ഓടിച്ചപ്പോൾ 11 km/h ആയിരുന്നു സ്പീഡ്. 11 km/h ആയിരുന്നു സ്പീഡ്. അതായിരുന്നു ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. പിന്നെ ഒന്നിനെ പറഞ്ഞു പ്രതികൂല ദിശയിൽ സഞ്ചരിച്ചപ്പോൾ അതിൻ്റെ സ്പീഡ് 5 km/h ആയിരുന്നു. 5 km/h അല്ലേ നെറ്റ് സ്പീഡ്. ഇതാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അനുകൂല ദിശയിൽ സഞ്ചരിച്ചപ്പോൾ അത് ആ സ്പീഡ് എത്ര ആയിരുന്നു? ടോട്ടൽ സ്പീഡ് 11 km/h. പ്രതികൂല ദിശയിൽ സഞ്ചരിച്ചപ്പോൾ 5 km/h ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ബോട്ടിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കണം എന്നാണ് ചോദിച്ചിരുന്നത്. ബോട്ടിൻ്റെ സ്പീഡ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബോട്ടിൻ്റെ സ്പീഡ്, അതായത് നമ്മൾ എന്ന് പറയുന്ന സാധനമില്ലേ,
എ എത്രയാണെന്നായിരുന്നു കണ്ടുപിടിക്കേണ്ടത്. എ എത്രയാണെന്നായിരുന്നു കണ്ടുപിടിക്കേണ്ടത്. ഇതായിരുന്നു ചോദ്യം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ഏതായിരുന്നു? അനുകൂലം പ്രതികൂലം തന്നിട്ടുണ്ട്. അതായത് A+B തന്നിട്ടുണ്ട്, 11 കിലോമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതികൂല അല്ലെങ്കിൽ എതിർദിശയിലുള്ള സ്പീഡ് തന്നിട്ടുണ്ട്, A-B 5 km/h തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇങ്ങനെ വരുവാണെങ്കിൽ ബോട്ടിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കാൻ ചോദിക്കും. ചില സമയങ്ങളിൽ അല്ലേ റിവറിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കാൻ ചോദിക്കും. റിവറിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ നദിയുടെ സ്പീഡും കണ്ടുപിടിക്കാൻ ചോദിക്കും. നദിയുടെ സ്പീഡ് നമ്മളിവിടെ നദിയുടെ സ്പീഡ് B എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ B എടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കും. ഇത് ക്വസ്റ്റിനിൽ തരും, ഇത് രണ്ടും. എന്നിട്ട് ഇത് രണ്ടും കണ്ടുപിടിക്കാൻ തോന്നും. എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഒന്നും എളുപ്പവഴിയുണ്ട്, ഓർത്തിരിക്കുക അല്ലേ. ഇതിപ്പോൾ ഈ രണ്ട് സ്പീഡും തന്നിരിക്കുന്ന ഇത് ഒരേ ദിശയിൽ അല്ലേ, ഒരു അനുകൂല ദിശയിൽ പോകുമ്പോഴല്ലേ 11 കിലോമീറ്റർ. അനുകൂല ദിശയിൽ, ഇത് എതിർദിശ. ഓർത്തിരിക്കുക. ബോട്ടിൻ്റെ സ്പീഡ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുകൂലം പ്ലസ് എതിർദിശ ബൈ 2 ചെയ്താൽ മതി. ഇനി നദിയുടെ സ്പീഡ് അല്ലെങ്കിൽ ബി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുകൂലം മൈനസ് എതിർദിശ ബൈ 2 ചെയ്താൽ മതി, ഉത്തരം കിട്ടും. ഇവിടെ നമുക്ക് പ്രിലിംസിൻ്റെ ചോദ്യം ഇതായിരുന്നു, ബോട്ടിൻ്റെ സ്പീഡാണ് ചോദിച്ചിരുന്നത്. ബോട്ടിൻ്റെ സ്പീഡ് എത്ര വരും? അപ്പോൾ 11 + 1 + 5 ബൈ 2 വരും അല്ലേ. 11 + 5 ബൈ 2 വരുമ്പോൾ എത്ര വരും? 16 km/h ബൈ 2 വരും. അതെ, 8 km/h ആണ് കേട്ടോ. 8 km/h ആയിരുന്നു ഉത്തരം. 8 km/h ആയിരുന്നു അതിൻ്റെ ഉത്തരം. അപ്പോൾ അവിടെ ബോട്ടിൻ്റെ സ്പീഡ് ചോദിച്ചു. ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണേൽ നദിയുടെ ചോദിക്കാം. എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി അല്ലേ. 11 - 5 ബൈ 2, അതായത് 15 - 5 6 6 ബൈ 2. അതെ, 3 km/h എന്ന് വന്നു അല്ലേ. 3 km/h എന്ന് വന്നു. അപ്പോൾ ബോട്ടിൻ്റെ സ്പീഡ് 8 km എന്നും നദിയുടെ സ്പീഡ് 3 km എന്ന് കിട്ടി. അങ്ങനെയാണ് തിരിച്ച് നമുക്ക് ഈ ചോദ്യത്തിലോട്ട് തന്നെ എത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഇവർ പറഞ്ഞേക്കുന്നത് ബോട്ടിൻ്റെ സ്പീഡ് 8 km എന്നാണ് പറയുന്നത്. നമുക്ക് വരച്ച് നോക്കാം. ബോട്ടിൻ്റെ സ്പീഡ് 8 km അല്ലേ. ബോട്ടിൻ്റെ സ്പീഡ് 8 km/h. ഓക്കെ. അല്ല, നിശ്ചലമായിട്ടുള്ള ഒരു നദി ഇരിക്കുമ്പോൾ ബോട്ടിൻ്റെ സ്പീഡ് ഇതാണ്. നദിയുടെ സ്പീഡ് എത്രയാണ്? നദിയുടെ സ്പീഡ് എത്രയാണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ 3 km/h. ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കമ്പൈൻ ചെയ്യുമ്പോൾ അല്ലേ, ഈ ബോട്ട് ഇവിടെ വന്ന് ഓടിച്ചാൽ എന്ത് പറ്റും? 2 കേസ് ഉണ്ടല്ലേ. ഒരേ ദിശയിൽ ഓടിക്കാം, എതിർ ദിശയിൽ ഓടിക്കാം അല്ലേ. ഒരേ ദിശയിൽ ഓടിക്കാം. ബോട്ട് അങ്ങോട്ട് ഓടിക്കുവാണെങ്കിൽ അല്ലേ ഒരേ ദിശ വരും. എതിർദിശ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരും അല്ലേ. ഇങ്ങോട്ട് ഓടിക്കാം. നദി അങ്ങോട്ട് അല്ലേ. ഓക്കെ. ഈ 2 കേസിൽ എങ്ങനെ ആയിരിക്കും നോക്കാം അല്ലേ. നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ഒരേ ദിശയാണ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ടോട്ടൽ സ്പീഡ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ബോട്ടിൻ്റെ തനിയുള്ള സ്പീഡ് 8, നദിയുടെ സ്പീഡ് 3. അപ്പോൾ ഒരുമിച്ച് നദിയുടെ ഡയറക്ഷനിൽ ബോട്ട് സഞ്ചരിച്ചാൽ എന്തായിരിക്കും ടോട്ടൽ സ്പീഡ്? 8 + 3 11. 11 അല്ലേ ഈ ക്വസ്റ്റിന് തന്നിരുന്നത് അല്ലേ. അനുകൂല ദിശയിൽ സഞ്ചരിക്കുമ്പോൾ 11 km എന്ന് ക്വസ്റ്റിന് തന്നിട്ടുണ്ട്, അതല്ലേ തന്നത്? ശരിയല്ലേ. ഇനി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ അല്ലേ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? കുറയ്ക്കണമെന്ന് പറഞ്ഞേ. 8 - 3 അപ്പോൾ എത്ര വന്നു? 5. അതായത് 5 km/h. അതാണ് അല്ലേ എതിർദിശ. അത് തന്നെയല്ലേ ക്വസ്റ്റ്യൻ തന്നിരുന്നത് അല്ലേ. എതിർദിശയിൽ സഞ്ചരിക്കുമ്പോൾ അല്ലേ 5 km/h എന്നല്ലേ ക്വസ്റ്റ്യൻ തന്നിരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തതല്ലേ അങ്ങോട്ട് പോയിട്ടോ അല്ലേ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ശരിയായി അല്ലേ. ഇത്ര ഉള്ളായിരുന്നു ചോദ്യം ഇതായിരുന്നു. അനുകൂല ദിശയിൽ ഒരു ബോട്ട് സഞ്ചരിച്ചപ്പോൾ അതിൻ്റെ അല്ലേ സ്പീഡ് 11 km/h ആയിരുന്നു. ആ നദിക്ക് എതിർദിശയിൽ സഞ്ചരിച്ചപ്പോൾ 5 km/h. അങ്ങനെ ആയിരുന്നെങ്കിൽ ബോട്ടിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കുക. ഇതായിരുന്നു അല്ലേ പ്രിലിംസിൻ്റെ ചോദ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അനുകൂലം പ്ലസ് എതിർദിശ ബൈ 2 ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. എന്ത് കിട്ടും? ബോട്ടിൻ്റെ സ്പീഡ് കിട്ടും. അടുത്ത തവണ ചിലപ്പോൾ നദിയുടെ സ്പീഡായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അനുകൂലം മൈനസ് എതിർദിശ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നദിയുടെ സ്പീഡ് കിട്ടും. ഓക്കെ അല്ലേ. ഇങ്ങനെ ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. വെറുതെ ബോട്ടും ഒരു നദിയുടെ ദൂരം നിന്നിട്ട് അനുകൂലം പ്രതികൂലം മാത്രമായിട്ട് ചോദിക്കാൻ സാധ്യത കുറവാണ്. സാധാരണ ചോദ്യത്തിൽ ഇതാണ് കണ്ടിട്ടുള്ളത്. ബോട്ടൺ സ്ട്രീംസിന് ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. ബോട്ടൺ സ്ട്രീംസിന് ഇനിയും ചോദിക്കാറുണ്ട്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒരു മുൻകാല ചോദ്യമാണ്. 3 മീറ്റർ നീളവും 2 മീറ്റർ വീതിയുമുള്ള ഒരു ബോട്ടിൽ യാത്രക്കാരൻ ഇരുന്നപ്പോൾ ബോട്ട് 1 സെൻറ്റിമീറ്റർ വെള്ളത്തിൽ താഴ്ന്നു എങ്കിൽ യാത്രക്കാരുടെ മാസ് എത്രയാണ്? ഇത് മലയാളത്തിലല്ലായിരുന്നു ചോദ്യം. ഇതൊരു ഇംഗ്ലീഷിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ PSCന് ചോദിച്ചൊരു ചോദ്യമാണ്. അതിൻ്റെ ജലത്തിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ജലത്തിൻ്റെ ഡെൻസിറ്റി തന്നിട്ടുണ്ട് 1000 kg/m³. നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു പടം വരയ്ക്കാം. ബോട്ട് ഒരു ചതുരപ്പെട്ടിയായിട്ടാണ് ഇവർ കൺസിഡർ ചെയ്തേക്കുന്നത്. ചതുരപ്പെട്ടി അല്ലേ. 3 മീറ്റർ നീളം അല്ലേ, 2 മീറ്റർ വീതി. ഒരു യാത്രക്കാരൻ കയറിയിരുന്നപ്പോൾ തന്നെ എന്ത് സംഭവിച്ചു?
ഇത് ജലാശയത്തിന് പുറത്ത് നടക്കുമായിരുന്നേ. പക്ഷേ യാത്രക്കാരൻ കയറുന്നപ്പോൾ എന്ത് സംഭവിച്ചു? 1 സെൻറ്റിമീറ്റർ താഴ്ന്നു അല്ലേ, 1 സെൻറ്റിമീറ്റർ താഴ്ന്നു അല്ലേ, 1 സെൻറ്റിമീറ്റർ താഴ്ന്നു. ഇതെന്ന് പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ വരും, 1 സെൻറ്റിമീറ്റർ. അപ്പോൾ എത്രയാണ് ഇദ്ദേഹത്തിൻ്റെ വെയിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വെയിറ്റ്, ഇദ്ദേഹം നമ്മളറിയാലോ, ഇദ്ദേഹം എത്രത്തോളം ഇരിക്കുന്നു അത്രത്തോളം വെള്ളം ഡിസ്പ്ലേസ് ചെയ്യും അല്ലേ. ആ ഡിസ്പ്ലേസ് ചെയ്യുന്ന വെള്ളം ഇദ്ദേഹത്തിൻ്റെ വോളിയത്തിന് തുല്യമാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ മാസ് കണ്ടുപിടിക്കാനുള്ളൂ, മാസ്. അപ്പോൾ നമുക്കറിയാം മാസ് ബൈ വോളിയം അല്ലേ, മാസ് ബൈ വോളിയം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. എന്താ ഡെൻസിറ്റിയാണ്, ഈ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടല്ലോ, ഡെൻസിറ്റിയാണ്. മാസ് പറഞ്ഞാൽ പിണ്ഡം അല്ലേ, വോളിയം എന്ന് പറഞ്ഞാൽ കനമാനം അല്ലെങ്കിൽ വ്യാപ്തം. അപ്പോൾ മാസ് പറഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? വോളിയം ഇൻറ്റു ഡെൻസിറ്റി എന്ന് എഴുതാം അല്ലേ, വോളിയം ഇൻറ്റു ഡെൻസിറ്റി എന്ന് എഴുതാം. ഓക്കെ അല്ലേ. അപ്പോൾ മാസ് കണ്ടുപിടിക്കേണ്ടത്, മാസ് പറഞ്ഞാൽ വോളിയം കണ്ടുപിടിക്കാം. വോളിയം പറഞ്ഞാൽ ചതുരപ്പെട്ടിട്ടങ്ങ് എടുത്താൽ മതി. അപ്പോൾ ചതുരപ്പെട്ടിട്ട് എന്താ ലെങ്തിൻ്റെ ബ്രെഡത്തിൻ്റെ ഹൈറ്റ് അല്ലേ, ലെങ്തിൻ്റെ ബ്രെഡത്തിൻ്റെ ഹൈറ്റ്. ഇവിടെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ വാട്ടർ, ജലത്തിൻ്റെ എടുക്കാം, ജലത്തിൻ്റെ. അവിടെ തന്നെ സാന്ദ്രത തന്നിട്ടുണ്ട്, ഇതേ 1000 കിലോഗ്രാം, 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് തന്നിട്ടുണ്ട്. ഇതിനൊക്കെ ലെങ്ത് പറഞ്ഞാൽ 3 മീറ്റർ തന്നിട്ടുണ്ട്, 3 മീറ്റർ. ഇനി ബ്രെഡ്ത്ത് അല്ലെങ്കിൽ വീതി എന്ന് പറഞ്ഞാൽ 2 മീറ്റർ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 1 സെൻറ്റിമീറ്ററാണ്, 1 സെൻറ്റിമീറ്റർ നമ്മൾ മീറ്ററിലോട്ടാക്കുന്ന 1/100 ആണല്ലേ, 100 ചെയ്യണം അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 3 2 6, ഈ 0 കട്ട് ചെയ്ത് പോയി 60 കിലോഗ്രാം എന്ന് കിട്ടി. എത്രയാണ്? 60 കിലോഗ്രാം. മാസ് പറഞ്ഞാൽ ഇപ്പോൾ എത്ര വന്നു? അദ്ദേഹത്തിൻ്റെ കനം എത്രയാണ്? 60 കിലോഗ്രാമാണ് ഉത്തരം. ഇത് മുൻകാല ചോദ്യമാണ് കേട്ടോ കൂട്ടുകാരെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. ഒരു എക്സാമിന് ചോദിച്ചതാണ്. ഓക്കെ, അത് ഓർത്തിരിക്കുക. അപ്പോൾ കൂട്ടുകാരെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ. താങ്ക് യു.